നമസ്കാരം ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിൽ സ്ഥാനാർത്ഥികളുടെ പേരുകളും ചിഹ്നങ്ങളും അടങ്ങിയ ബാലറ്റ് പേപ്പറുകൾ ക്രമീകരിക്കുന്ന കാൻഡിഡേറ്റ് സെറ്റിംഗ് 6-7 തീയതികളിൽ നടക്കും. കൊച്ചി വാട്ടർ മെട്രോ ജനുവരിയിൽ പ്രവർത്തനം തുടങ്ങും. വാർത്തകൾ വിശദമായി. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിൽ സ്ഥാനാർത്ഥികളുടെ പേരുകളും ചിഹ്നങ്ങളും അടങ്ങിയ ബാലറ്റ് പേപ്പറുകൾ ക്രമീകരിക്കുന്ന കാൻഡിഡേറ്റ് സെറ്റിംഗ് 6-7 തീയതികളിൽ നടക്കും. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ സ്ഥാനാർത്ഥികളുടെ പേരുകളും ചിഹ്നങ്ങളും അടങ്ങിയ ബാലറ്റ് പേപ്പറുകൾ ക്രമീകരിക്കുന്ന കാൻഡിഡേറ്റ് സെറ്റിംഗ് 6-7 തീയതികളിൽ നടക്കും. ഇതിനായി ആദ്യഘട്ട പരിശോധന പൂർത്തിയാക്കിയ വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിതരണം ആരംഭിച്ചു. കച്ചേരിപ്പടി ഉഷ ടൂറിസ്റ്റ് ഹോം കെട്ടിടത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന യന്ത്രങ്ങൾ ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ കളക്ടർ എസ് സുഹാസിൽ നിന്ന് വരണാധികാരികൾ ഏറ്റുവാങ്ങി. ബ്ലോക്ക് പഞ്ചായത്ത്, നഗരസഭ, കൊച്ചി കോർപ്പറേഷൻ വരണാധികാരിമാർക്കാണ് യന്ത്രങ്ങൾ കൈമാറുന്നത്. ഇവർ തദ്ദേശ സ്ഥാപനങ്ങളിലെ വരണാധികാരിമാർക്ക് നൽകും. വെള്ളിയാഴ്ച ജില്ലയിലെ 10 ബ്ലോക്കുകളിലെ വരണാധികാരികൾ യന്ത്രങ്ങൾ ഏറ്റുവാങ്ങി. ശനിയാഴ്ച 4 ബ്ലോക്ക് പഞ്ചായത്തുകളിലെയും 13 മുനിസിപ്പാലിറ്റികളിലെയും കോർപ്പറേഷനുകളിലും യന്ത്രങ്ങൾ നൽകി. വിതരണ സ്വീകരണ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യത്തിലാണ് കാൻഡിഡേറ്റ് സെറ്റിംഗ് നടത്തുന്നത്. സ്ഥാനാർത്ഥികളുടെ അഭാവത്തിൽ ഏജന്റിനും പങ്കെടുക്കാം. ഒരു വാർഡിൽ 15 കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിച്ചാൽ അധികമായി ഒരു ബാലറ്റ് യൂണിറ്റ് കൂടി ഉൾപ്പെടുത്തും. കാൻഡിഡേറ്റ് സെറ്റിംഗിന് ശേഷം മോക്ക് പോൾ നടത്തി പ്രവർത്തനം പരിശോധിക്കും. കാൻഡിഡേറ്റ് സെറ്റിംഗ് പൂർത്തിയാക്കിയ വോട്ടിംഗ് യന്ത്രങ്ങൾ വരണാധികാരികളുടെ മേൽനോട്ടത്തിൽ സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിക്കും. ഡിസംബർ 9 യന്ത്രങ്ങളുടെയും പോളിംഗ് സാമഗ്രികളുടെയും വിതരണം ഇവിടെ നിന്ന് നടത്തും. കൊച്ചി കോർപ്പറേഷനിലെ വോട്ടിംഗ് യന്ത്രങ്ങളുടെ കാൻഡിഡേറ്റ് സെറ്റിംഗ് എറണാകുളം മഹാരാജാസ് സെന്റിനറി ഓഡിറ്റോറിയത്തിൽ 6 ആരംഭിക്കും. തൃക്കാക്കര നഗരസഭയുടേത് തൃക്കാക്കര മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിലും തൃപ്പൂണിത്തുറ നഗരസഭയുടേത് 6 ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലും നടക്കും. മൂവാറ്റുപുഴ നഗരസഭയുടേത് മൂവാറ്റുപുഴ സ്കൗട്ട് ഭവനിലും കോതമംഗലം നഗരസഭയുടേത് ഗവൺമെന്റ് ടൗൺ UP സ്കൂളിലും പെരുമ്പാവൂർ നഗരസഭയിലേത് മുനിസിപ്പൽ ടൗൺ ഹാളിലും നടക്കും. ആലുവ നഗരസഭയിലേത് ആലുവ ഗേൾസ് ഹൈസ്കൂളിലും കളമശ്ശേരിയിലേത് കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിലും പറവൂർ നഗരസഭയുടേത് ഗവൺമെന്റ് HS പറവൂരും അങ്കമാലി നഗരസഭയുടേത് മുനിസിപ്പൽ ഓഫീസ് സമുച്ചയത്തിലും ഏലൂർ നഗരസഭയുടേത് ഗാർഡിയൻ ഏഞ്ചൽ സ്കൂളിലും 6-7 തീയതികളിൽ നടക്കും. 30 ആളുകളിൽ കൂടുതൽ പേരെ സെറ്റിംഗ് നടത്തുന്ന ഹാളിൽ പ്രവേശിപ്പിക്കില്ല. ബൂത്തിൽ ഒരേ സമയം പ്രവേശനം 3 വോട്ടർമാർക്കായിരിക്കും. ന്യൂസ് ഡെസ്ക്, മെട്രോ 7. കൊച്ചി വാട്ടർ മെട്രോ ജനുവരിയിൽ പ്രവർത്തനം തുടങ്ങും. വാട്ടർ മെട്രോ എന്ന കേരളത്തിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. ജനുവരിയിൽ ആദ്യ വാട്ടർ മെട്രോ സർവീസ് ആരംഭിക്കുന്ന രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. കൊച്ചി മെട്രോ റെയിലാണ് വാട്ടർ മെട്രോയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത്. കൊച്ചി മെട്രോ റെയിലിന്റെ സ്റ്റേഷനുകൾക്ക് സമാനമായി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഷനുകളും ടിക്കറ്റിംഗ് സംവിധാനമൊക്കെയാണ് വാട്ടർ മെട്രോയ്ക്കും ഒരുക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. കൊച്ചി കപ്പൽശാലയാണ് വാട്ടർ മെട്രോയ്ക്കായി ആദ്യ ബോട്ട് നിർമ്മിച്ച് നൽകുന്നത്. 100 പേർക്ക് യാത്ര ചെയ്യാവുന്ന ബോട്ട് ഡിസംബറിൽ എത്തിയേക്കും. അടുത്ത 4 ബോട്ടുകൾ നിർമ്മാണം പൂർത്തിയാക്കി മാർച്ചിലെത്തും. 100 പേർക്ക് യാത്ര ചെയ്യാവുന്ന 23 ബോട്ടുകളുടെ സർവീസ് തുടങ്ങാനാണ് തീരുമാനം. 50 പേർക്ക് സഞ്ചരിക്കാവുന്ന 50-ലധികം ബോട്ടുകളും സർവീസും തുടങ്ങും. 678 കോടി രൂപയോളമാണ് നിർമ്മാണ ചെലവ്. പദ്ധതിയുടെ മൊത്തം ചെലവായി കണക്കുകൂട്ടുന്നത് 810 കോടി രൂപയാണ്. ബോട്ടുകളുടെ റിപ്പയറിംഗ് ആവശ്യമായ ബോട്ട് യാർഡ് കിൻഫ്രയിൽ സ്ഥാപിക്കും. 18 വ്യത്യസ്ത റൂട്ടുകളായി 38 സ്റ്റേഷനുകളുടെ നിർമ്മാണമാണ് തുടങ്ങുന്നത്. കൊച്ചി മെട്രോയുമായി ബന്ധിപ്പിച്ചു നടത്തുന്ന വാട്ടർ മെട്രോ പദ്ധതിക്ക് കൊച്ചി നഗര ഗതാഗതത്തെ പൊതു സംവിധാനത്തിന് കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യം കൂടെയുണ്ട്. ഘട്ടം ഘട്ടമായാകും വാട്ടർ മെട്രോ നിർമ്മാണം പൂർത്തീകരിക്കുക. ആദ്യഘട്ടത്തിൽ 7 റൂട്ടുകളിലാകും സർവീസ് എന്ന സൂചന. ന്യൂസ് ഡെസ്ക്, മെട്രോ 7. തദ്ദേശ തെരഞ്ഞെടുപ്പ് 2020 എറണാകുളം ജില്ലാ e-ഡയറക്ടറി പ്രകാശനം ചെയ്തു. തിരഞ്ഞെടുപ്പിനെ സംബന്ധിക്കുന്ന നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായി ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് തദ്ദേശ തിരഞ്ഞെടുപ്പ് 2020 എറണാകുളം ജില്ലാ e-ഡയറക്ടറി പുറത്തിറക്കി. ജില്ലയിലെ സംവരണ വാർഡുകൾ ഏതൊക്കെയാണ്, ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെയും വരണാധികാരികൾ ആരൊക്കെ, തിരഞ്ഞെടുപ്പ് നിരീക്ഷകരെ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പറുകൾ ഏതെല്ലാം തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് പുറത്തിറക്കിയ തദ്ദേശ തിരഞ്ഞെടുപ്പ് 2020 എറണാകുളം ജില്ലാ e-ഡയറക്ടറി. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് തയ്യാറാക്കിയ ഡയറക്ടറി ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ ബി സേതുരാജന് കളക്ടർ നൽകി പ്രകാശനം ചെയ്തു. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവിധ ചുമതലകളിലുള്ള ഉദ്യോഗസ്ഥരുടെ പേരുവിവരങ്ങളും ബന്ധപ്പെടേണ്ട ഫോൺ നമ്പറുകളും എറണാകുളം ജില്ലയെ സംബന്ധിക്കുന്ന അടിസ്ഥാന വിവരങ്ങൾ, ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വനിതാ, പട്ടികജാതി, പൊതുവിഭാഗങ്ങളുടെ എണ്ണം, പോളിംഗ് സ്റ്റേഷൻ സംബന്ധിച്ച വിവരങ്ങൾ, വരണാധികാരികളുടെയും സഹവരണാധികാരികളെയും സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്നിവയും ഡയറക്ടറിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള പൊതുനിർദ്ദേശങ്ങളും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രധാന തീയതികളും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥികളുടെ യോഗ്യതയും അയോഗ്യതയും എല്ലാം ഉൾപ്പെടുത്തിയാണ് ഡയറക്ടറി തയ്യാറാക്കിയിരിക്കുന്നത്. പ്രകാശന ചടങ്ങിൽ റിലേഷൻസ് വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ സി അയ്യപ്പൻ, അസിസ്റ്റന്റ് എഡിറ്റർ KK ജയകുമാർ, ലോ ഓഫീസർ ബ്രിജിത്ത്, ഹിന്ദു ബ്യൂറോ ചീഫ് എസ് ആനന്ദൻ, സബ് എഡിറ്റർ സുനിൽകുമാർ MN എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, എറണാകുളം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ബൂത്തിൽ ഒരേ സമയം മൂന്ന് വോട്ടർമാർക്ക് സാമൂഹിക അകലം പാലിച്ച് പ്രവേശിക്കാം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ബൂത്തിൽ ഒരേ സമയം മൂന്ന് വോട്ടർമാർക്ക് സാമൂഹിക അകലം പാലിച്ച് പ്രവേശിക്കാം. പോളിംഗ് ഉദ്യോഗസ്ഥർ ഫേസ് ഷീൽഡ്, മാസ്ക്, സാനിറ്റൈസർ, കയ്യുറ എന്നിവ നിർബന്ധമായും ഉപയോഗിക്കണം. പോളിംഗ് ഏജന്റുമാർക്കും മാസ്ക്, സാനിറ്റൈസർ എന്നിവ നിർബന്ധം. വോട്ടർമാർ ബൂത്തിൽ പ്രവേശിക്കുമ്പോഴും ഇറങ്ങുമ്പോഴും സാനിറ്റൈസർ ഉപയോഗിക്കണം. മാസ്ക് ധരിക്കണം. തിരിച്ചറിയൽ വേളയിൽ മാത്രം ആവശ്യമെങ്കിൽ മാസ്ക് മാറ്റണം. തപാൽ ബാലറ്റ് വിതരണം ചെയ്യുന്നവരും തിരികെ സ്വീകരിക്കുന്നവരും കയ്യുറ, മാസ്ക്, സാനിറ്റൈസർ എന്നിവ ഉപയോഗിക്കണം. വോട്ടെടുപ്പിന് ശേഷം രേഖകൾ പ്രത്യേക പാക്കറ്റുകളിലാക്കി സ്വീകരണ കേന്ദ്രത്തിൽ ഏൽപ്പിക്കണം. ന്യൂസ് ഡെസ്ക്, മെട്രോ 7. വാക്സിൻ ലഭിച്ചാലും മാസ്ക് അടക്കമുള്ള കോവിഡ് പ്രോട്ടോകോളുകൾ തുടരുമെന്ന് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ച്. കോവിഡ് വാക്സിൻ ലഭ്യമായി തുടങ്ങിയാലും മാസ്ക് ധരിക്കൽ, സാമൂഹിക അകലം പോലുള്ള കോവിഡ് പ്രോട്ടോകോളുകൾ തുടരും. ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ച് ചീഫ് പ്രൊഫസർ ബൽറാം ഭാർഗവയാണ് ഇത് സംബന്ധിച്ച സൂചന നൽകുന്നത്. ലക്നോയിലെ കിങ് ജോർജ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി നടത്തിയ വെബിനാറിൽ പങ്കെടുക്കവെയാണ് മാസ്ക് നമുക്കിടയിൽ ദീർഘകാലം തുടരുമെന്ന് പ്രൊഫസർ ബൽറാം ഭാർഗവ ചൂണ്ടിക്കാട്ടിയത്. പൊതുജനത്തിൽ 70% പേരെങ്കിലും തുടർച്ചയായി വേണ്ട വിധത്തിൽ മാസ്ക് ധരിച്ചാൽ കോവിഡ് മഹാമാരിയെ നിർമാർജനം ചെയ്യാമെന്ന് ഫിസിക്സ് ഓഫ് ഫ്ലൂയിഡ്സ് ജേർണലിൽ അടുത്തിടെ പ്രസിദ്ധീകരിച്ച പകർച്ചവ്യാധി പഠനം പറയുന്നു. കോവിഡ് വ്യാപനം കുറയ്ക്കാൻ മാസ്ക് ഫലപ്രദമാണെന്ന് ലോകമെമ്പാടുമുള്ള ഡോക്ടർമാരും ഗവേഷകരുമെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നു. 2022 വരെയെങ്കിലും മാസ്കും സാമൂഹിക അകലവുമെല്ലാം വേണ്ടിവരുമെന്നാണ് അമേരിക്കയിലെ പകർച്ചവ്യാധി വിദഗ്ധൻ ഡോക്ടർ ആന്റണി ഫൌസിയുടെ അഭിപ്രായം. കോവിഡ് വാക്സിൻ വിതരണം ആരംഭിച്ചാലും അവ ലോകത്ത് എല്ലാവർക്കും ലഭ്യമാകാൻ സമയമെടുക്കുമെന്ന് ഉറപ്പാണ്. അതിനാലാണ് വാക്സിൻ വന്നെന്ന് കരുതി ജാഗ്രത ഉപേക്ഷിക്കരുതെന്ന് ലോകാരോഗ്യ സംഘടന അടക്കം മുന്നറിയിപ്പ് നൽകുന്നത്. മാത്രമല്ല വാക്സിനുകൾ ചിലപ്പോൾ എല്ലാവരിലും പ്രതിരോധ പ്രതികരണം ഉണ്ടാക്കിയെന്നും വരില്ല. വാക്സിനുകൾ നൽകുന്ന പ്രതിരോധം എത്ര നാൾ നീളുമെന്നും ഉറപ്പില്ല. ഇക്കാര്യങ്ങൾ പരിഗണിച്ച് മാസ്കും കൈകഴുകലും സാമൂഹിക അകലവുമെല്ലാം കുറെ കാലം കൂടി ലോകം തുടരേണ്ടി വരുമെന്ന് ആരോഗ്യ വിദഗ്ധർ കൂട്ടിച്ചേർക്കുന്നു. ന്യൂസ് ഡെസ്ക്, മെട്രോ 7. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിൽ സ്ഥാനാർത്ഥികളുടെ പേരുകളും ചിഹ്നങ്ങളും അടങ്ങിയ ബാലറ്റ് പേപ്പറുകൾ ക്രമീകരിക്കുന്ന കാൻഡിഡേറ്റ് സെറ്റിംഗ് 6-7 തീയതികളിൽ നടക്കും. കൊച്ചി വാട്ടർ മെട്രോ ജനുവരിയിൽ പ്രവർത്തനം തുടങ്ങും. ന്യൂസ് ടൈം സമാപിച്ചു. നന്ദി, നമസ്കാരം.